സാധാരണ രീതിയിൽ ഏതെങ്കിലും സിനിമാ നടന്മാരോ ഒക്കെ ചെയ്യേണ്ട ഈ പണിക്ക് മുഖ്യമന്ത്രി പോകുന്നതിൽ തെറ്റൊന്നുമില്ല. ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വരുന്നത് നല്ല തന്നെയാണ്, സ്വർണ്ണക്കടകൾ പെരുകുന്നത് നല്ലതാണ്. പക്ഷെ പ്രാണഭയം കൊണ്ട് മനുഷ്യൻ ജീവനെടുത്ത് അവന്റെ കന്നുകാലികളെയും കൊണ്ട് അവന്റെ വളർത്തുനായകളെയും കൊണ്ട് കുഞ്ഞിനെ തോളത്തിരുത്തി അവന്റെ വീട്ടിൽ പ്രളയസമാനമായ സാഹചര്യത്തിൽ നിന്ന് നീന്തിത്തുടിച്ചിട്ട് ക്യാമ്പിലേക്ക് പോയി ക്യാമ്പിൽ ഗുളികയോ സംവിധാനങ്ങളോ ഇല്ല എന്ന് പരാതി പറയുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇവിടെ ജൂവലറി കട ഉദ്ഘാടനം ചെയ്യാൻ പോയത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായ മുഖ്യമന്ത്രി മിനിമം അക്കൗണ്ടബിൾ ആവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് പിണറായി വിജയനാകാൻ കഴിയില്ലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് വ്യത്യസ്തനായ ഒരു വി ഡി സതീശനാകാൻ കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ.